കേരളത്തിൽ ബിജെപിയെ വളരാൻ അനുവദിക്കില്ലെന്ന മുരളീധരന്റെ പ്രസ്താവന. നേമത്ത് തനിക്ക് നേട്ടമുണ്ടായില്ലെങ്കിലും സാരമില്ല, ബിജെപിയുടെ അക്കൗണ്ട് പൂട്ടിച്ചതിൽ സന്തോഷമെന്ന് കെ മുരളീധരൻ എംപിയുടെ ഒരു വാദം നിലവിലുണ്ട്. സത്യത്തിൽ കെ മുരളീധരൻ അങ്ങനെ പറഞ്ഞു എങ്കിലും കേരളത്തിലെ ജനങ്ങൾ മനസ്സിൽ ഒന്നടങ്കം ആഗ്രഹിച്ച ഒരു കാര്യം കൂടിയായിരുന്നു ബിജെപിയെ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കുക എന്ന ഒരു കാര്യം. ഹിന്ദുത്വം എന്ന വാക്കിനെ പിടിച്ചുകൊണ്ടുള്ള ബിജെപിയുടെ കളി അതൊരിക്കലും കേരളത്തിൽ മതവികാരത്തെ ഉണർത്തുവാൻ സഹായകമാവില്ല എന്ന് ബിജെപി നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാര്യം ഇതിനോടകം തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണും, അത് ഉറപ്പാണ്. ഹിന്ദുത്വം എന്ന വാക്കിന്മേൽ വച്ച് കളിച്ചാൽ പോരാ, അതിന് നിർവചനം വേണം. അത് രണ്ട് വിധത്തിലാകാം. ഒന്ന്, സ്വാമി വിവേകാനന്ദനും ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണനും ശ്രീനാരായണ ഗുരുവും ലോകത്തിന് പഠിപ്പിക്കുവാൻ ശ്രമിച്ച തത്വചിന്താ പ്രധാനമായ മതേതര ഹിന്ദുത്വം. അവിടെ മനുഷ്യനാണ് വലുത്, സർവരും ഒന്നാണ്. രണ്ട്, സർക്കാർ മതം ചോദിക്കുമ്പോൾ ഹിന്ദു എന്ന് പറയുന്നവരെ മാത്രം രാജ്യത്തെ ഒന്നാംകിട പൗരന്മാരായും ബാക്കി എല്ലാവരെയും ഇന്ത്യയിൽ നിന്ന് പുറന്തള്ളപ്പെടേണ്ടവരായും കരുതുന്ന വർഗീയമായ വർഗീയ വിഷം നിറഞ്ഞ ഹിന്ദുത്വം. ഇതിൽ ഒന്നാമത് പറഞ്ഞ ഹിന്ദുത്വം നമ്മുടെ മതേതര ഭരണഘടനയുമായി ഒത്തുപോകുന്നതായതിനാൽ ആ ഹിന്ദുത്വം നിലനിർത്താനും മറ്റേ വർഗീയത നിറഞ്ഞ ഹിന്ദുത്വത്തെ മുളയിലെ നുള്ളിക്കളയുവാനുമാണ് മതേതര ഇന്ത്യ അല്ലെങ്കിൽ മതേതര ഭരണകൂടം പരിശ്രമിക്കേണ്ടത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ കുറുപ്പിൻ്റെ നെഞ്ചത്ത് എന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ. അതിൻ്റെ ചെറിയ വിത്തിനെ പാകാൻ ശ്രമിക്കുകയാണ് കേരളത്തിൽ BJP. ഒന്നുകിൽ രണ്ടാമത് പറഞ്ഞ ഹിന്ദുത്വം അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ മതേതര ഹിന്ദുത്വത്തെ പോലും പുച്ഛിക്കൽ. ഇത് രണ്ടും മാറ്റി ആദ്യം പ്രസ്താവിച്ച ഹിന്ദുത്വത്തെ മുറുകെ പിടിക്കുക എന്നതാവണം രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ രാജ്യത്തെ പൗരന്മാരെ മതത്തിൻ്റെ പേരിൽ വേറിട്ട് കാണുന്ന നിങ്ങൾക്ക് കേരളം എന്നത് കേവലം ഒരു സ്വപ്നം മാത്രമായിരിക്കും.